ഇസ്രായേൽ പ്രിയ നിറഞ്ഞവരെ, ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുമ്പോൾ സഹന രാഗം കൊണ്ട് സ്തോത്രഗീതം എഴുതിയവളാണ് പരിശുദ്ധ അമ്മ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ അമ്മയുടെ ആ സ്തോത്രഗീതത്തെ നമ്മൾ ആഴത്തിൽ ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കുന്ന വളരെ മനോഹരമായ സത്യം ഇതാണ്. മംഗളവാർത്ത എന്ന ഓമനപ്പേരിൽ പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് യെസ് എന്ന് പറയുമ്പോൾ അമ്മയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ കഥനങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും എല്ലാം അമ്മയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. ആ കഥനങ്ങളുടെ അരികിൽ നിന്നുകൊണ്ടാണ് കാൽവരിയിലെ ആ ദുഃഖം പോലും മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് പരിശുദ്ധ അമ്മ, ഞാൻ എൻ്റെ കർത്താവിനെ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുവെന്ന് ആനന്ദത്തോടുകൂടി പാടുന്നത്. സഹനമുള്ളവരെല്ലാം സങ്കടപ്പെടുന്നവരല്ല എന്ന് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയനിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ കരം നമുക്ക് പിടിക്കാം. സഹനവേളകളെ ആനന്ദഗീതം ആലപിക്കുന്ന സ്തോത്രഗാനമാക്കി മാറ്റുവാൻ അമ്മയുടെ കരം പിടിച്ചാലേ നമുക്കത് സാധിക്കുകയുള്ളൂ. പലപ്പോഴും ഇല്ലാത്തതിനെക്കുറിച്ച് പരിഭവപ്പെട്ടും മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിനെക്കുറിച്ച് ആ പരാതിപ്പെട്ടുകൊണ്ടും ദൈവത്തിന് കൃതജ്ഞതാഗീതം അർപ്പിക്കുവാൻ നമ്മൾ മറന്നുപോകുന്നു. പരിഭവത്തിൻ്റെയും പരിധേവനത്തിൻ്റെയും പരാതികളുടെയും ഗീതവും പ്രാർത്ഥനയുമാണ് എപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വരുന്നത്. ഇതാ പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മുടെ മുമ്പിൽ കാണിച്ചത് മനോഹരമായ പ്രാർത്ഥന, മനോഹരമായിട്ടുള്ള മാതൃക. നിന്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളെപ്പോലും നിനക്ക് സ്തോത്രഗീതമാക്കി മാറ്റുവാൻ സാധിക്കും. പ്രിയ നിറഞ്ഞവരെ, നമുക്കൊരു നിമിഷം ദിവ്യകാരുണ്യേശ്വരയുടെ സന്നിധിയിൽ കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ മുഴുവൻ, ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളെയും സഹനങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ സ്തോത്രഗീതമാക്കി മാറ്റുവാൻ ഉള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകിയാലും, അമ്മയുടെ കരം പിടിച്ചാൽ മാത്രമാണ് അതിനുള്ള കഴിവ് ഞങ്ങൾക്ക് ലഭിക്കൂവെന്ന് വചനത്തിലൂടെ സുവിശേഷത്തിലൂടെ ഞങ്ങളിത് മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകളെയും യാചനകളെയും നീ കൈക്കൊള്ളണമേ തമ്പുരാനെ. മമദാവേനി മാത്രം മറിയുന്ന നൊമ്പരം ഒരുപാടുണ്ടെൻ്റെ നെഞ്ചിൽ. മമദാവേനി മാത്രം മറിയുന്ന നൊമ്പരം ഒരുപാടുണ്ടെൻ്റെ നെഞ്ചിൽ. പുറമേ ചിരിച്ചെന്നാലകമേ കരഞ്ഞും കൊണ്ടമ്മേനിൻ മടിയിൽ ഞാൻ തല ചായ്ച്ചോട്ടെ. പുറമേ ചിരിച്ചെന്നാൽ അകമേ കരഞ്ഞും കൊണ്ടമ്മേനിൻ മടിയിൽ ഞാൻ തല ചായ്ച്ചോട്ടെ. കാരുണ്യത്താരാത്തു പാടുവാൻ വാ, സ്നേഹാർദ്ര സംഗീതം ഓടുവാൻ വാ. പലവുരു തെറ്റി ഞാൻ വീണുപോയി. യേശുവേ നിന്നോടു ഞാൻ ചെയ്ത വാക്കുകൾ പലവുരു തെറ്റി ഞാൻ വീണുപോയി. അപ്പോഴെല്ലാം എന്നെ കഴുകി തുടച്ചത് അമ്മേ നിൻ വാത്സല്യമായിരുന്നു. മറ്റാരെയും കാണാതെ ദൈവസ്നേഹത്തിൻ്റെ ജ്വാലയറിഞ്ഞവൾ അമ്മയല്ലേ. കാരുണ്യത്താരാട്ടു പാടുവാൻ വാ, സ്നേഹാർദ്ര സംഗീതം മൂളുവാൻ വാ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് നിർവരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് നിർവരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് നിർവരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
Thank you.